UAEയുടെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴ. കിഴക്കൻ ഭാഗങ്ങളിൽ പലയിടത്തും വെള്ളപ്പൊക്കമുണ്ടായി. ചില വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വാഹനങ്ങൾ ഒലിച്ചുപോയി. പല പ്രദേശങ്ങളിലും റോഡുകൾ ഗതാഗത യോഗ്യമല്ലാതായി മാറി. കനത്ത മഴ തുടരുന്ന പ്രദേശത്തുള്ളവർ വീട്ടിൽ തന്നെ തുടരണമെന്നും അത്യാവശ്യമെങ്കിൽ മാത്രമേ പുറത്തിറങ്ങാവൂ എന്നും മന്ത്രാലയം അഭ്യർത്ഥിച്ചു. ഖോർഫക്കാൻ മലനിരകളിൽ അൽഷീസ് പ്രദേശത്ത് വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ട ഒരു ഏഷ്യൻ കുടുംബത്തെ സിവിൽ ഡിഫൻസ് അധികൃതർ രക്ഷപ്പെടുത്തി സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ചു. ദുരിതബാധിതരായ കുടുംബാംഗങ്ങളെയും ദുർബല പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെയും അത്യാവശ്യ ഘട്ടത്തിൽ താമസിപ്പിക്കുന്നതിന് ഹോട്ടലുകൾക്ക് നിർദ്ദേശം നൽകി. UAE വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം ദുരന്ത മേഖലയിൽ അടിയന്തര സഹായം എത്തിക്കുന്നതിന് ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകി. ഷാർജ, റാസൽ ഖൈമ, ഫുജൈറ എന്നിവിടങ്ങളിലെ എല്ലാ ഫെഡറൽ വകുപ്പുകളോടും വ്യാഴം വെള്ളി ദിവസങ്ങളിൽ അത്യാവശ്യമല്ലാത്ത ജീവനക്കാർക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നതിന് അനുമതി നൽകാൻ UAE ക്യാബിനറ്റ് നിർദ്ദേശം നൽകി. പകൽ സമയത്ത് ബീച്ചുകളിലും മറ്റും പോകുന്നത് ഒഴിവാക്കണം. മഴക്കെടുതി കൂടുതലായി ബാധിച്ച രാജ്യത്തിൻ്റെ കിഴക്കൻ പ്രദേശങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി സമീപത്തെ എല്ലാ എമിറേറ്റുകളിൽ നിന്നും രക്ഷാപ്രവർത്തന സംഘങ്ങളെ വിന്യസിപ്പിക്കുവാനും ഉത്തരവായി.